മാരകമായ കോഡിൻ കഫ് സിറപ്പ് കടത്ത് നടത്തുന്ന സംഘത്തിന്റെ തലവൻ ആരെന്ന് കണ്ടെത്തി ഉത്തർപ്രദേശ് പോലീസ്. വാരണാസി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ ഡീലർ ജയ്സ്വാൾ, ഇയാളുടെ പിതാവ് ഭോല പ്രസാദ് എന്നിവരാണ് നിരോധിച്ച കഫ് സിറപ്പിന്റെ വിതരണത്തിന് പിന്നിലെന്നാണ് പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. വ്യാജ കമ്പനികളുടെ ശൃംഖലയിലൂടെ അതിർത്തി കടന്നും ഇയാൾ പ്രവർത്തിച്ചിരുന്നുവെന്ന് വ്യക്തമായിട്ടുണ്ട്. കോഡിനടങ്ങിയ കഫ് സിറപ്പുകൾ ഗാസിയാബാദിലും വാരണാസിയിലുമുള്ള വെയർഹൌസിൽ നിന്നും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശിലും നേപ്പാളിലും വിതരണം നടത്തിവരികയായിരുന്നു. ഗാസിയാബാദിലും വാരണാസിയിലും നിരവധി എഫ്ഐആറുകളാണ് ജയ്സ്വാളിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഒളിവിലായ പ്രതിയെ കണ്ടെത്താൻ UP പോലീസിന്റെ ആന്റി നർക്കോട്ടിക്സ് ടാസ്ക് ഫോഴ്സ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. വിഷാംശമുള്ള കഫ് സിറപ്പ് കഴിച്ച മധ്യപ്രദേശിൽ 24 കുട്ടികൾ മരിക്കാനിടയായ സംഭവത്തെ തുടർന്നാണ് UPയിൽ പരിശോധന ശക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 18-ന് സോൻഭദ്രയിൽ നടന്ന പരിശോധനയിൽ കോഡിനടങ്ങിയ 12,000 ബോട്ടിൽ കഫ് സിറപ്പാണ് കണ്ടെത്തിയത്. പലഹാര പാക്കിംഗ് എന്നതിന്റെ മറവിലായിരുന്നു ഇത് കടത്തിയിരുന്നത്. ട്രക്ക് ഡ്രൈവർമാരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പോലീസ് ജയ്സ്വാളിലേക്ക് എത്തിയത്. വ്യാജരേഖകൾ ചമച്ച് ഇല്ലാത്ത കമ്പനികളുടെ പേരിലാണ് ഇയാൾ പ്രവർത്തിച്ചിരുന്നത്. ഈ കമ്പനികൾക്ക് നൽകിയിരുന്ന കോൺട്രാക്ട് നമ്പറുകളും വിലാസവുമെല്ലാം വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വ്യാജ ബില്ലിങ്ങിനും വിതരണത്തിനും ജയ്സ്വാളിന്റെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഷൗലി ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ പേരും ജയ്സ്വാൾ ഉപയോഗിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ ഇത്തരത്തിൽ 6 കമ്പനികൾ പേപ്പറുകളിൽ മാത്രമാണ് നിലനിന്നിരുന്നതെന്ന് പോലീസിന് വ്യക്തമായി. ഹിമാചൽ പ്രദേശിലെ ഫാക്ടറിയിൽ നിന്നാണ് സപ്ലൈ ആരംഭിക്കുന്നത്. ഇവിടെ നിന്നും ഗാസിയാബാദിലെ വെയർഹൌസിലെത്തിക്കുന്ന മരുന്നുകൾ ആഗ്ര, ലക്നൌ, വാരണാസിയിലൂടെ ജാർഖണ്ഡിലും മറ്റിടങ്ങളിലേക്കും ഷിപ്മെന്റ് നടത്തും. COVID-19 മഹാമാരിക്ക് മുമ്പ് ജയ്സ്വാൾ മൈനർ മെഡിക്കൽ സപ്ലയർ ആയിരുന്നു. ഈ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിയന്ത്രിത മരുന്നുകൾക്കുള്ള ആവശ്യകത കൂടിയത് മനസ്സിലാക്കിയാണ് ഇയാൾ ബീഹാറിൽ കോഡിൻ ചേർത്ത സിറപ്പ് സപ്ലൈ ചെയ്യാൻ തുടങ്ങിയത്. ലാഭം വന്നു തുടങ്ങിയപ്പോൾ ഇയാൾ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചു. പാർട്ട്ണർമാരെയും സംഘടിപ്പിച്ചതിനു ശേഷം വ്യാജ കമ്പനികളുടെ പേരിൽ വിതരണവും ആരംഭിച്ചു. ഇയാളുടെ പിതാവിന്റെ പേരിലുള്ള കമ്പനിയുടെ മറവിലാണ് ഹിമാചൽ പ്രദേശിലെ ഫാക്ടറിയിൽ നിന്നും മരുന്ന് വാങ്ങിയത്. ജയ്സ്വാളിന് വാരണാസിയിൽ സ്വന്തമായി ന്യൂ വിർദി ഫാർമ എന്ന പേരിൽ മെഡിക്കൽ സ്റ്റോറുമുണ്ട്. ഇതിനെ മുൻനിർത്തിയാണ് ഇവരുടെ കണ്ണിൽ പൊടിയിട്ട് ഇയാൾ മരുന്ന് കടത്തിയത്. ജയ്സ്വാളിനും ഇയാളുടെ സഹായി ആസിഫും ദുബായിലേക്ക് കടന്നതായാണ് വിവരം. കേസിൽ പ്രമുഖരായ പലരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.